ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സ്പെഷ്യൽ ഡ്രീംസ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളകശ്യമാണ്. അതായത് പടവലങ്ങയും നരമ്പനും കൂടി ചേർത്തുള്ള മുളകശ്യം. എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പടവലങ്ങയും നരമ്പനും പരിപ്പും കൂടി ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയും ഒരു നുള്ള ജീരകവും കുറച്ച് ചീനമുളകും എടുത്ത് അരച്ചിട്ട് വരാം. നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് നമുക്ക് നമ്മുടെ മുളകശ്യം അടുപ്പത്ത് വെക്കാം. നമ്മുടെ മുളകശ്യം നന്നായി തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് താഴെ ഇറക്കി വെക്കാം. സ്റ്റൗവിലേക്ക് ഒരു ചെറിയ പാൻ വെച്ച് കൊടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ചെറുതായി പൊട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സൗണ്ട് നന്നായി കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ടൊരു ബ്രൗണിഷ് കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളകശ്യത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുളകശ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കണും കൂടി പ്രസ് ചെയ്യണേ പ്ലീസ്.